പ്രിയരെ, ഞാൻ ഡോക്ടർ റീന KJ, ആരോഗ്യവകുപ്പ് ഡയറക്ടർ. ഞാൻ ഒരിക്കൽ കൂടി നിങ്ങളുടെ മുമ്പിൽ എത്തുകയാണ്. ഇത്തവണ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, വിഷയം നിപ്പയാണ്. ഒരിക്കൽ കൂടി നമ്മുടെ സംസ്ഥാനത്ത് നിപ്പ പോസിറ്റീവായിരിക്കുകയാണ്. ആരോഗ്യവകുപ്പ് വളരെ സജ്ജമാണ്. കോണ്ടാക്ട് ട്രേസ് ചെയ്യുന്നതും രോഗികളായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നവരെ ഐസൊലേറ്റ് ചെയ്യുകയും അവരുടെ ടെസ്റ്റ് ചെയ്യുകയും എല്ലാം വളരെ ഊർജ്ജത്തോടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ച് മനുഷ്യജീവനുകൾ രക്ഷപ്പെടുത്താനുള്ള ശ്രമത്തിലാണ് നമ്മളുള്ളത്. ഈ സമയത്ത് നമ്മൾക്ക് വേണ്ടത് ജാഗ്രതയാണ്. ഒരിക്കലും ഭയപ്പെടേണ്ട ആവശ്യമില്ല. നിപ്പയെക്കുറിച്ചിട്ടുള്ള ലഘുലേഖകളും അവരുടെ ശാസ്ത്രീയമായ അവബോധവും സമൂഹത്തിന് എല്ലാവർക്കും നൽകുന്നതിനുള്ള ശ്രമങ്ങൾ ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, വവ്വാലുകൾ ആണ് ഈ രോഗകാരിയായ വൈറസിനെ പരത്തുന്നതെന്ന്. ഈ ഒരു സാഹചര്യത്തിൽ എല്ലാ മനുഷ്യരും വവ്വാലുകളെ വളരെ ഭയത്തോടെ വീക്ഷിക്കുകയും അവരെ ഉപദ്രവിക്കാൻ ശ്രമിക്കുകയെല്ലാം ചെയ്യാറുണ്ട്. സത്യത്തിൽ അങ്ങനെയുള്ള ശ്രമങ്ങളെല്ലാം തന്നെ ഈ വൈറസിൻ്റെ വ്യാപനം കൂട്ടാനാണ് വഴിവെക്കുക. അതുകൊണ്ട് വവ്വാലുകളുടെ ആവാസ വ്യവസ്ഥയിലേക്ക് നമ്മൾ പോകാതിരിക്കുക, അവരെ ഡിസ്റ്റർബ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ആദ്യം. പിന്നീട് വവ്വാലുകൾ കഴിച്ചിട്ടുണ്ടാവാവുന്ന, വവ്വാലുകളുടെ സ്രവങ്ങൾ ഉണ്ടാകാവുന്ന പഴങ്ങളും പച്ചക്കറികളും ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. പച്ചക്കറികളും പഴങ്ങളുമെല്ലാം നന്നായി കഴുകി മാത്രം ഉപയോഗിക്കുക. രോഗവ്യാപനം മനുഷ്യൻ്റെ സ്രവങ്ങളിലൂടെയും അതുപോലെ തന്നെ ചെറു ചെറു കണികകളിലൂടെയും ശ്വാസകോശങ്ങളിൽ നിന്ന് വരുന്ന പുറത്തേക്ക് വരുന്ന കഫത്തിൻ്റെ എല്ലാം കണികകളിലൂടെയെല്ലാം പകരാൻ സാധ്യതയുള്ളതുകൊണ്ട് മാസ്കിൻ്റെ ഉപയോഗം വളരെ ശക്തമായി മുന്നോട്ട് പോവുക. എപ്പോഴും N95 മാസ്ക് ധരിക്കാനായിട്ടുള്ള ഒരു ശ്രമം നടത്തുക, പ്രത്യേകിച്ച് രോഗലക്ഷണങ്ങൾ ഉണ്ടാകുമ്പോൾ. വ്യക്തമായ മാർഗനിർദ്ദേശങ്ങളും രോഗികളെക്കുറിച്ചുള്ള വിവരങ്ങളും കോണ്ടാക്റ്റിനെ കുറിച്ചുള്ള വിവരങ്ങളുമെല്ലാം ആരോഗ്യവകുപ്പ് വെബ്സൈറ്റിലും അതുപോലെ തന്നെ പത്രവാർത്തകൾ വഴിയും ഞങ്ങൾ പുറത്തുവിടുന്നുണ്ട്. അപ്പോൾ ആ വ്യക്തികളുമായിട്ടുള്ള കോണ്ടാക്റ്റുകൾ വന്നിട്ടുള്ള എല്ലാവർക്കും ഈ അസുഖം വരാനായിട്ടുള്ള ഒരു സാധ്യതയുള്ളത് കൊണ്ട് അവർ സ്വയം തന്നെ നമ്മൾക്ക് അസുഖ ലക്ഷണങ്ങളുണ്ടോ എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. പനിയുണ്ടാകാം, ചുമയുണ്ടാകാം, ശ്വാസതടസ്സമുണ്ടാകാം, അമിതമായ ക്ഷീണമുണ്ടാകാം, ഓർമ്മയ്ക്ക് പ്രശ്നങ്ങൾ വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള ലക്ഷണങ്ങളുള്ളവരെല്ലാവരും ഒന്ന് നമ്മൾക്ക് പേഷ്യൻസായിട്ട് കോണ്ടാക്റ്റ് ഉണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കേണ്ടതാണ്. കോണ്ടാക്റ്റ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതനുസരിച്ച് നമ്മളുടെ കൺട്രോൾ റൂമിൽ നമ്പറുകളുണ്ട്, ദിശയുടെ നമ്പറുകളുണ്ട്, അതെല്ലാം ഞങ്ങൾ പരസ്യപ്പെടുത്തിയിട്ടുള്ളതാണ്. ആ നമ്പറിൽ വിളിക്കുകയും വിദഗ്ധരുടെ സഹായം ഉറപ്പാക്കുകയും ചെയ്യുക. ഒരിക്കൽ കൂടി പറയുകയാണ്, ഈ സമയത്ത് നമ്മൾ ജാഗ്രതയോടെ ഇരിക്കുകയാണ് വേണ്ടത്. അമിതമായ ഭയമോ ടെൻഷനോ ഉണ്ടാവേണ്ട ആവശ്യമില്ല. ആരോഗ്യപ്രവർത്തകരായ ഞങ്ങളെല്ലാവരും നിങ്ങളുടെ സഹായത്തിനും സേവനത്തിനുമായി സദാസന്നദ്ധരായി ഉണ്ട്. നമ്മൾക്കൊരുമിച്ച് ചേർന്ന് ഈ ഒരു അവസരത്തെയും വിജയിക്കാവുന്നതാണ്. നന്ദി.